ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റീംഡ് ചിക്കൻ റോളാണ്. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു ചിക്കൻ റോളാണ്. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് നമ്മൾ ചെയ്യണത്. അധികം ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു 20 മിനിറ്റിന് ഉള്ളിലൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ നോമ്പ് തുറക്കൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു എളുപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചിക്കനാണ്. ഇപ്പോൾ ഞാൻ എല്ലുള്ള പീസൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്തെടുത്താൽ അത്രയും നല്ലത്. എന്നിട്ട് ഞാനതൊന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുക, ഒറ്റ വിസലിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിനകത്തേക്ക് മസാലയിട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ നമ്മുടെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് ആവശ്യത്തിന് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കുക്കറിൽ ഒറ്റ വിസിൽ കേൾക്കണ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഫസ്റ്റ് തന്നെ നമ്മളിത് ചിക്കനൊന്ന് വേവിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യണത്. അപ്പോൾ നമ്മൾ ചിക്കൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു കപ്പ് മൈദപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കേണ്ട വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് 1 ടേബിൾ സ്പൂണോളം ഓയിലും കൂടി ചേർത്ത് കൊടുക്കേണ്ടത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാവൊന്ന് സോഫ്റ്റ് ആവാനും നമുക്ക് ആ കയ്യിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു വരാനും അതുപോലെ തന്നെ നല്ല സോഫ്റ്റായി കിട്ടാനാണ് ആ ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ നമ്മൾ ചേർത്ത് കൊടുക്കണത്. അല്ലെങ്കിൽ നമുക്ക് ബട്ടറോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഓയിൽ ഇല്ലെങ്കിൽ ബട്ടർ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളത് ഒന്ന് ഉണ്ടയായിട്ട് ഉരുട്ടിയിട്ടൊന്ന് മാറ്റി വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത്ര നേരം നമുക്കത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ മസാല ഉണ്ടാക്കുന്ന ടൈം വരെ നമുക്ക് ഈ മാവൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ വേവിക്കാൻ വെച്ച് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടത് ഫസ്റ്റ് തന്നെ മാവ് നമ്മൾ മസാല റെഡിയാക്കുന്നതിന് മുമ്പ് മാവൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഈ മസാലക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചോപ്പറിലാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ മസാലയ്ക്ക് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 വലിയ സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളക്, 1 കഷ്ണം ഇഞ്ചി, 6 അല്ലി വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചോപ്പറിലൊന്ന് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ഒരു പിടി മല്ലിയിലയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കേണ്ടത്. ഞാൻ ഇതിനകത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കണില്ല. ആ കറിവേപ്പില അങ്ങനെ കടിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ എടുത്ത് കളയാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ 3 സവാള ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യണത്. ഇനി സെപ്പറേറ്റ് ആയിട്ട് അരിഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ഓർത്ത് പെട്ടെന്ന് പണി കഴിയുമല്ലോ എന്ന് ഓർത്താണ് ഞാൻ ഈ ചോപ്പറിൽ അരിഞ്ഞെടുത്തത്. അപ്പോൾ 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കണം. എരിവൊന്നും കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് നമ്മുടെ അവിടെ മസാല ഇവിടെ റെഡി ആവുന്ന സമയത്ത് നമുക്ക് ഈ ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിയെടുക്കാം. മസാല അവിടെ വാട്ടാൻ നമുക്ക് ഒന്ന് വാടി വരാനായിട്ട് ടൈം എടുക്കുമല്ലോ. ആ ടൈമിലാണ് ഞാനിവിടെ ചപ്പാത്തി പരത്തിയെടുക്കണത്. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഇട്ടിട്ടാണ് ഞാൻ മസാല ഒന്ന് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാ ചപ്പാത്തിയും ഇതുപോലെ പരത്തിയെടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസ്. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആ ചിക്കൻ നമ്മൾ സവാളയൊക്കെ അരിഞ്ഞ് ആ ചോപ്പറിലോട്ട് ഒന്ന് എല്ലൊക്കെ കളഞ്ഞൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. നമ്മൾ കൈവച്ച് ക്രഷ് ചെയ്തിടണേലും നല്ലത് ഇതുപോലെ റോളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് പൊടിച്ചെടുക്കണേ നല്ലത്. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒരു കറക്കം കറക്കിയാൽ മതി. അല്ലെങ്കിൽ നമ്മളിത് അങ്ങനെ റോള് ചെയ്യുമ്പോഴേക്കും നമുക്ക് ഒരു സ്മൂത്തായിട്ട് കിട്ടില്ല. റോൾ ചെയ്യുമ്പോൾ ഇത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കണമായിട്ട് തോന്നും. അപ്പോൾ അതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇടുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ക്രഷായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എത്ര തന്നെ മതിയാവും. അപ്പോൾ നമ്മുടെ മസാലയുടെ സവാളയൊക്കെ ഇവിടെ വാടി കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും തന്നെ വാടിയാൽ മതിയാവും. ഇനി നമുക്ക് അതിനകത്തേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ അതിനകത്തേക്ക് നമ്മൾ ഒരു 1/2 ടീസ്പൂണോളം ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മളൊരു 1/4 ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ അധികം മുളക് പൊടി ചേർത്ത് കൊടുക്കാനുള്ള കാരണം നമ്മൾ നേരത്തെ തന്നെ ഇതിനകത്തേക്ക് പച്ചമുളക് 2 ഇട്ടിട്ടുമുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ വേവിക്കുമ്പോൾ കുരുമുളക് പൊടിയും ഇട്ടിട്ടാണ് നമ്മൾ വേവിച്ചേക്കുന്നത്. അപ്പോൾ എരിവ് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി മാത്രം ഒരു കളറിന് വേണ്ടി മാത്രമേ ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഇവിടെ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ചിക്കൻ ഇട്ടപ്പോൾ ചിക്കൻ ഉപ്പിട്ടാണ് ഒന്ന് വേവിച്ചെടുത്തത്.
പിന്നെ നമ്മൾ സവാളയിലൊന്നും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ടൊന്ന് ചൂടാറിയ ശേഷം നമ്മൾ ഇതുപോലെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചപ്പാത്തിയുടെ മുകളിലോട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കണ പോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇതിപ്പോൾ നമ്മൾ ചപ്പാത്തി ഡയറക്റ്റായിട്ട് ചുടാതെ ചെയ്യണതുകൊണ്ട് തന്നെ ഇത് ഒട്ടിച്ചൊന്നും വെക്കേണ്ട കാര്യമില്ല. അത് നമുക്ക് ഇതുപോലെ തന്നെ ഡയറക്റ്റായിട്ടൊന്ന് മടക്കി വെക്കുമ്പോഴേക്കും നന്നായിട്ട് തന്നെ ഒട്ടിക്കളോണ്ട് വീഡിയോയിൽ കാണിക്കണ പോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യണത്. നമുക്കിന്ന് റോൾ ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ലോണം വന്നോളൂ. ഇത് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കാനുള്ളതുകൊണ്ട് തന്നെ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഓരോ സൈസിനനുസരിച്ച് നമുക്ക് വലിയ സൈസാ ചെറിയ സൈസാ അങ്ങനെയൊക്കെ ആക്കിയെടുക്കുക ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ദേ ഫുള്ളായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് സ്റ്റീം ചെയ്യാൻ. അപ്പോൾ നേരത്തെ തന്നെ ഞാൻ ഒരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വെക്കുന്ന തട്ടിൽ കുറച്ച് എണ്ണ തടവാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴാണ് എടുക്കുമ്പോൾ നമുക്ക് നല്ല സുഖത്തിന് പോരുള്ളൂ. ഇപ്പോൾ ഞാൻ എണ്ണ തടവാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റീംഡ് ചിക്കൻ റോൾ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുന്നു നമ്മുടെ മോമോസൊക്കെ പോലെ ഒരു തോന്നണുണ്ടാവും. പക്ഷേ ടേസ്റ്റ് നമുക്ക് ഡിഫറെൻ്റ് ആയിരിക്കുള്ളൂ. മോമോസിൻ്റെ പോലത്തെ ടേസ്റ്റ് അല്ല നമുക്ക് ഇതിൽ കിട്ടണ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ആ സോസൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിന് വന്നത്. അപ്പോൾ ഞാൻ ചെറിയൊരു ഡെക്കറേഷന് വേണ്ടി ഇതുപോലെ സോസൊന്ന് മുകളിലാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഈ നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്. അധികം എണ്ണയൊന്നും നമുക്ക് യൂസ് ചെയ്യാതെ ഉണ്ടാക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ റെഡിയാക്കി എടുത്താൽ മതി. ഈ നോമ്പിനൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.